ഹായ്, ഐ ആം ആതിര. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻസിൻ്റെ പ്രോബ്ലംസും കോഫിഷ്യൻ്റ് ഓഫ് വേരിയേഷൻ എന്ന ടേമുമാണ്. ഇപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷനെ നമ്മൾ റോ ഡാറ്റയുടെ കേസിൽ, സപ്പോസ് നിങ്ങൾക്ക് ഡാറ്റ തന്നിരിക്കുന്നത് 23, 25, 28, 31, 38, 40, 46 അങ്ങനെയാണ് ഡാറ്റ ഉള്ളത് വെച്ചാൽ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ നമ്മുടെ ഇക്വേഷൻ നമുക്കറിയാം, എസ് ഡി ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് സിഗ്മ എക്സ് മൈനസ് എക്സ് ബാർ ഹോൾ സ്ക്വയർ ബൈ എൻ, അത് വെച്ച് ചെയ്യാം. അല്ലെങ്കിൽ റൂട്ട് ഓഫ് സിഗ്മ എക്സ് സ്ക്വയർ ബൈ എൻ മൈനസ് എക്സ് ബാർ ഹോൾ സ്ക്വയർ വെച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് രണ്ട് മെത്തേഡിലുള്ളതും പറയുന്നുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യന് നമ്മൾ ഡയറക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഫോർമുല വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് സിഗ്മ എക്സ് മൈനസ് എക്സ് ബാർ ഹോൾ സ്ക്വയർ ബൈ എൻ ആണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എന്തൊക്കെ വേണം? എക്സ് ബാർ വേണം. അപ്പോൾ എക്സ് ബാർ ഇസ് ഈക്വൽ ടു സിഗ്മ എക്സ് ബൈ എൻ ആണ്, അത് കാണണം. ദെൻ എക്സ് മൈനസ് എക്സ് ബാർ, ഓരോ ഒബ്സർവേഷനും എക്സ് ബാർ കുറച്ചിട്ട് സ്ക്വയർ ചെയ്യുക, അതിൻ്റെ സമ്മ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടേബിൾ കൺസിഡർ ചെയ്യുക, ചെറിയ വാല്യൂ മുതൽ വലിയ വാല്യൂ വരെ എഴുതുക. എക്സ് വാല്യൂസ് 23 മുതൽ 46 വരെയുള്ള വാല്യൂസ് എഴുതിയിട്ടുണ്ട്, അതിൻ്റെ ടോട്ടൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദെൻ എക്സ് ബാർ കാണുമ്പോൾ സിഗ്മ എക്സ് ബൈ എൻ ആണ്. അപ്പോൾ സിഗ്മ എക്സ് 231, 231 ബൈ എത്ര ഒബ്സർവേഷൻസ് ഉണ്ട്? നമുക്ക് 7 ഒബ്സർവേഷൻസ് ആണുള്ളത്. അപ്പോൾ 7 വിച്ച് ഇസ് ഈക്വൽ ടു 33 എന്ന് കിട്ടും. അപ്പോൾ എക്സ് ബാർ കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഓരോ വാല്യൂസും എക്സ് ബാർ കൊടുക്കുക, എക്സ് മൈനസ് എക്സ് ബാർ കാണാം. ഓക്കെ, അപ്പോൾ എക്സ് മൈനസ് എക്സ് ബാർ എന്ന് പറയുമ്പോൾ 23 മൈനസ് 33 മൈനസ് 10, 25 മൈനസ് 8 സോറി 25 മൈനസ് 33 മൈനസ് 8, 28 മൈനസ് 33 മൈനസ് 5, അങ്ങനെ ഓരോ വാല്യൂസും കിട്ടും. പിന്നെ ഇതെന്ന് പറയുന്നത് മോഡ് അല്ലാത് എക്സ് മൈനസ് എക്സ് ബാർ, എക്സ് മൈനസ് എക്സ് ബാർ ഹോൾ സ്ക്വയർ ആണ്. ഇപ്പോൾ എക്സ് മൈനസ് എക്സ് ബാർ ഹോൾ സ്ക്വയർ ചെയ്യുമ്പോൾ എക്സ് മൈനസ് എക്സ് ബാർ നമ്മളിവിടെ കണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ സ്ക്വയർ മൈനസ് 10 സ്ക്വയർ 100, മൈനസ് 8 സ്ക്വയർ 64, മൈനസ് 5 സ്ക്വയർ 25, മൈനസ് 2 സ്ക്വയർ 4, 5 സ്ക്വയർ 25, 7 സ്ക്വയർ 49, 13 സ്ക്വയർ 169. അപ്പോൾ അതിൻ്റെ ടോട്ടൽ 436 കിട്ടും. ദെൻ നമുക്ക് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ്റെ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ വിച്ച് ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് 436 ഡിവൈഡ് ബൈ 7, വിച്ച് ഇസ് ഈക്വൽ ടു 7.89 എന്ന് കിട്ടും. ഇനി ഇതേപോലെ തന്നെ ഒരു പ്രോബ്ലമാണ്. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് ഒബ്സർവേഷൻ തന്നിട്ടുണ്ട്, 1 to 10 വരെ ഉള്ളത്. അതിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കാണാം. ഇത് നമുക്ക് സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ഫോർമുല യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ റൂട്ട് ഓഫ് സിഗ്മ എക്സ് സ്ക്വയർ ബൈ എൻ മൈനസ് എക്സ് ബാർ സ്ക്വയർ ആണ്. അപ്പോൾ എക്സ് ബാർ ആദ്യം കാണാം. എക്സ് ബാർ കാണാൻ എന്ത് ചെയ്യുക? സിഗ്മ എക്സ് ബൈ എൻ ആണ്. ഇവിടെ നോക്കുക, ഈ തന്നിരിക്കുന്ന ഒബ്സർവേഷൻ്റെ ടോട്ടല് സിഗ്മ എക്സ് ഈക്വൽ ടു 55 എന്ന് കിട്ടും. അപ്പോൾ 55 ഡിവൈഡ് ബൈ എത്ര ഒബ്സർവേഷൻ ഉണ്ട്? 1 മുതൽ 10 വരെ, അതായത് 10 ഒബ്സർവേഷൻസ് ആണ് നമുക്കുള്ളത്. അപ്പോൾ 55 ബൈ 10 ഇസ് ഈക്വൽ ടു 5.5 കിട്ടും. അപ്പം മീൻ 5 കിട്ടി. ദെൻ നമ്മൾ സമ്മേഷൻ എക്സ് സ്ക്വയർ ബൈ എൻ വേണം. അപ്പോൾ എക്സ് സ്ക്വയറിൻ്റെ സം വേണം. അപ്പോൾ ഓരോന്നിൻ്റെ സ്ക്വയർ കാണാം. 1 സ്ക്വയർ 1, 2 സ്ക്വയർ 4, 3 സ്ക്വയർ 9, അങ്ങനെ 10 സ്ക്വയർ 100 വരെ. ദെൻ അതിൻ്റെ ടോട്ടൽ എന്ന് പറയുന്നത് നമുക്ക് 385 കിട്ടും. ദെൻ നമുക്ക് സ്റ്റാൻഡേർഡ് ഡീവിയേഷനിലെ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇപ്പോൾ റൂട്ട് ഓഫ് സിഗ്മ എക്സ് സ്ക്വയർ ബൈ എൻ മൈനസ് എക്സ് ബാർ സ്ക്വയർ എന്നുള്ളത് 3 √385/10 മൈനസ് 5.5 സ്ക്വയർ എന്ന് കിട്ടും. വിച്ച് ഇസ് ഈക്വൽ ടു ചെയ്ത് കഴിഞ്ഞാൽ 2.87 എന്ന് വാല്യൂ കിട്ടും. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ട് മെത്തേഡിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി ഇതേ സമയം തന്നെ നിങ്ങളുടെ ഒബ്സർവേഷൻസ് വലിയ വാല്യൂസ് ആകുമ്പോൾ നമുക്ക് ഷോർട്ട് കട്ട് മെത്തേഡ് യൂസ് ചെയ്യാം. അതായത് എല്ലാ ഒബ്സർവേഷനും ഒരു പർട്ടിക്കുലർ വാല്യൂ മൈനസ് ചെയ്തിട്ടുള്ള ആ ഇക്വേഷനും നമുക്ക് യൂസ് ചെയ്യാം. ദെൻ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, ഇപ്പോൾ ഫ്രീക്വൻസി ഡാറ്റ വരുന്ന കേസിലാണ് ഉള്ള സ്റ്റാൻഡേർഡ് ഡീവിയേഷനാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാല്യൂസ് ഫ്രീക്വൻസി തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ക്ലാസ് ഫ്രീക്വൻസി തന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഇവിടെ ക്ലാസ് ഫ്രീക്വൻസി കേസാണ്. വാല്യൂസ് ഫ്രീക്വൻസി ആയാലും ഇതുപോലെ തന്നെയാണ്. ഇവിടെ ക്ലാസ് ഫ്രീക്വൻസി ആകുമ്പോൾ ക്ലാസിൻ്റെ മിഡ് വാല്യൂ ആദ്യം കാണും. ആദ്യം നോക്കുക ക്ലാസ് കണ്ടിന്യൂസ് ആണോ. 0 to 4, 4 to 8, 8 കണ്ടിന്യൂസ് ആണല്ലോ.
ഇനി കണ്ടിന്യൂസ് അല്ല എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ആക്ച്വൽ ക്ലാസ് കണ്ടിട്ട് ചെയ്യാം. ദെൻ നമുക്ക് വേണ്ടത് എക്സ് വാല്യൂസ് ആണ്, അതായത് മിഡ് വാല്യൂ ഓഫ് ഈ ക്ലാസിൻ്റെ മിഡ് വാല്യൂസ് ആണ്. അപ്പോൾ ആ ക്ലാസിൻ്റെ മിഡ് വാല്യൂ 0 to 4 സെൻട്രൽ വാല്യൂ എന്താ 2, 48 സെൻട്രല് 6, 10, 14, 18 എന്ന് കിട്ടും. ദെൻ തന്നിരിക്കുന്ന ഫ്രീക്വൻസീസ് എഴുതിയിട്ടുണ്ട്, ഫ്രീക്വൻസീൻ്റെ ടോട്ടൽ 40 കിട്ടും. അപ്പോൾ ഈ എക്സും ഫ്രീക്വൻസിയും കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി നമ്മളെ ഫോർമുലയൊക്കെ ഫോർമുലയിൽ അപ്ലൈ ചെയ്യാനുള്ള സാധനങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ പണി. അപ്പോൾ സിഗ്മ ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് സിഗ്മ എഫ് എക്സ് സ്ക്വയർ ബൈ എൻ മൈനസ് സിഗ്മ എഫ് എക്സ് ബൈ എൻ ഹോൾ സ്ക്വയർ, ഓക്കെ, വിച്ച് ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് വിച്ച് ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് നമുക്കറിയാം എഫ് എക്സ് കാണാൻ ഫ്രീക്വൻസി തന്നിട്ടുണ്ട്, എക്സ് വാല്യൂസ് ഉണ്ട്, മൾട്ടിപ്ലൈ ചെയ്യാം. 3 × 2 വിച്ച് ഇസ് ഈക്വൽ ടു 6, 8 × 6 വിച്ച് ഇസ് ഈക്വൽ ടു 48, ദെൻ 17 × 10 അങ്ങനെ ഓരോ വാല്യൂസും മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ടോട്ടൽ 400 എന്ന് കിട്ടും. ദെൻ എഫ് ഇൻറ്റു എക്സ് സ്ക്വയർ, നിങ്ങൾക്ക് ഇവിടെ ഒരു കോളം കൂടി ആഡ് ചെയ്യാം എക്സ് സ്ക്വയർ എന്നുള്ളത്, ദെൻ എഫ് ഇൻറ്റു എക്സിൻ്റെ സ്ക്വയറുകൾ തമ്മിൽ. അപ്പോൾ 3 × 4 = 12, 8 × 36 288 അങ്ങനെ സ്ക്വയർ വാല്യൂസും ഇൻറ്റു ഫ്രീക്വൻസിയും ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ 4608 എന്ന് കിട്ടും. ദെൻ നമ്മുടെ ഇക്വേഷനിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാല്യൂ 3.89 എന്ന് കിട്ടും. ഇങ്ങനെയാണ് ഫ്രീക്വൻസി ഡാറ്റ, ക്ലാസ് ഫ്രീക്വൻസി വരുന്ന ഡാറ്റയ്ക്ക് നമ്മൾ ചെയ്യുന്നത്. ദെൻ കോഎഫിഷ്യൻ്റ് ഓഫ് വാരിയേഷൻ. ഇപ്പോൾ കോഎഫിഷ്യൻ്റ് ഓഫ് വാരിയേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു നമുക്ക് അബ്സല്യൂട്ട് മെഷേഴ്സും റിലേറ്റീവ് മെഷേഴ്സും ഉണ്ട്. അപ്പോൾ റിലേറ്റീവ് മെഷേഴ്സ് ഓരോ മെഷർ അബ്സല്യൂട്ട് മെഷർ പറഞ്ഞ സമയത്തും അതിൻ്റെ കറസ്പോണ്ടിങ് റിലേറ്റീവ് മെഷർ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതിൽ കൂടാതെ ഉള്ള ഒരു റിലേറ്റീവ് മെഷറാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റിലേറ്റീവ് മെഷർ ഓഫ് ഡിസ്പേർഷൻ ആണ് കോഫിഷ്യന്റ് ഓഫ് വേരിയേഷൻ. അപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ്റെ റിലേറ്റീവ് മെഷറായ കോഫിഷ്യന്റ് ഓഫ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, അത് ഇൻറ്റു ഒരു 100 കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കോഫിഷ്യന്റ് ഓഫ് വേരിയേഷൻ കിട്ടും. അപ്പോൾ സി വി ഇസ് ഈക്വൽ ടു സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഡിവൈഡ് ബൈ അരിത്തമെറ്റിക് മീൻ ഇൻറ്റു 100 ആണ്, വിച്ച് ഇസ് ഈക്വൽ ടു സിഗ്മ ബൈ എക്സ് ബാർ ഇൻറ്റു 100 എന്ന് നമുക്ക് നൊട്ടേഷനിൽ എഴുതാം. ഇനി കോഫിഷ്യന്റ് ഓഫ് വേരിയേഷൻ കൂടുന്നതിനും കുറവിനും അനുസരിച്ച് നമുക്ക് നമ്മുടെ സീരീസ്, നമ്മുടെ ഡാറ്റ കൺസിസ്റ്റൻ്റ് ആണോ അല്ലേ എന്നുള്ള കാര്യം പറയാം. അപ്പോൾ നോട്ട് ശ്രദ്ധിക്കുക, സി വി ലെസ് മീൻസ് അതായത് കുറഞ്ഞ സി വിയുടെ വാല്യൂ. ഇപ്പം നിങ്ങൾക്ക് രണ്ട് ഇത് കമ്പയർ ചെയ്യാനുണ്ടാവുക, സി വി അറിയാലോ നമ്മൾ റിലേറ്റീവ് മെഷേഴ്സൊക്കെ കമ്പാരിസൺ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സെറ്റ് ഒബ്സർവേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ സി വി ഏതിനാണോ കുറവ് അത് മോർ കൺസിസ്റ്റൻ്റ് ആയിരിക്കും, മോർ യൂണിഫോം ആണ്, മോർ സ്റ്റേബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ മോർ സ്റ്റേബിൾ ആണ് അല്ലെങ്കിൽ മോർ യൂണിഫോം ഏതാണ് അല്ലെങ്കിൽ മോർ കൺസിസ്റ്റൻ്റ് ഏതാണെന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടിൻ്റെയും സി വി കാണുക, അതിൽ സി വിയിൽ ഏറ്റവും ചെറുത് ഏതാണോ ഏത് സീരീസിനാണോ കിട്ടുന്നത് അതിൽ ഏത് ഡാറ്റയ്ക്കാണോ കിട്ടുന്നത് ആ ഡാറ്റയാണ് മോർ കൺസിസ്റ്റൻ്റ് ഒക്കെ വരിക. ഓക്കെ, ദെൻ സി വി മോർ ആണെങ്കിൽ എന്താ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരും, ലെസ് കൺസിസ്റ്റൻ്റ്, ലെസ് യൂണിഫോം, ലെസ് സ്റ്റെബിൾ വരും എന്ന് പറഞ്ഞാൽ ഗ്രേറ്റർ വേരിയബിളിറ്റി, വേരിയബിളിറ്റി കൂടുതലാണ് എന്നാണ് സി വി കൂടിയാൽ പറയാം. ഓക്കെ, ഇനി നിങ്ങൾക്കറിയാം സി വി എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ബൈ അരിത്തമെറ്റിക് മീൻ ഇൻറ്റു 100 ആണ്. അപ്പോൾ അരിത്തമെറ്റിക് മീൻ 0 ആയി കഴിഞ്ഞാൽ നമ്മുടെ സി വിക്ക് മീനിങ് ഒന്നുമില്ല, ഡിവൈഡ് ബൈ 0 വന്നു കഴിഞ്ഞാൽ നമുക്ക് മീനിങ് ഇല്ല. അപ്പോൾ സി വി മീനിങ് ലെസ് വെൻ എക്സ് ബാർ ഈക്വൽ ടു 0. അപ്പോൾ എങ്ങനത്തെ സീരീസിനാണ് ഒരു മീൻ 0 ആയി പോവുക? നമ്മൾ പൊതുവേ പോസിറ്റീവ് വാല്യൂസ് ഉള്ള ഒരു ഡാറ്റയാണ് വെച്ചാൽ അതിന് എന്തെങ്കിലും ഒരു മീൻ ഉണ്ടാകും അല്ലേ, എല്ലാ ഒബ്സർവേഷനും 0 അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു മീൻ ഉണ്ടാകും. നെഗറ്റീവ് വാല്യൂസ് വരുമ്പോഴാണ് ഈ മീൻ 0 വരാനുള്ള സാധ്യത, 0 അല്ലെങ്കിൽ നെഗറ്റീവ് വാല്യൂസ് വരുമ്പോൾ. അപ്പോൾ പോസിറ്റീവ് സീരീസിൻ്റെ കേസിൽ നമുക്ക് എപ്പോഴും സി വി ഒരു പർട്ടിക്കുലർ എമൗണ്ട് കിട്ടും, പക്ഷെ നെഗറ്റീവ് പോസിറ്റീവ് മിക്സ്ഡ് വരുന്ന കേസിൽ നമുക്ക് മീൻ 0 ആവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ മീൻ 0 ആയി കഴിഞ്ഞാൽ നമുക്ക് സി വിക്ക് മീനിങ് ഇല്ല. ദെൻ അത് കൺസിസ്റ്റൻസി ചെക്ക് ചെയ്യാനുള്ള ഒരു പ്രോബ്ലമാണ് ഇത്. ഈ പ്രോബ്ലംസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ എക്സാമിന് ചോദിച്ചിട്ടുള്ളത് ഇതുപോലെ കൺസിസ്റ്റൻ്റ് ആണോ, സ്റ്റെബിലിറ്റി ഉണ്ടോ എന്നുള്ളതൊക്കെ, ഏതിനാണ് കൂടുതൽ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യാനുള്ള പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്.
എസ്സേയിലൊക്കെ. അപ്പോൾ ഫോർ ദ ഡാറ്റ ഗിവൺ ബിലോ ഫൈൻഡ് വിച്ച് സീരീസ് ഈസ് മോർ കൺസിസ്റ്റൻറ്റ്. അപ്പോൾ ക്ലാസ്സസ് തന്നിട്ടുണ്ട്, രണ്ടിനും സെയിം ക്ലാസ് ആണ്. സീരീസ് എ ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് സീരീസിൻ്റെ ഒബ്സർവേഷൻസും തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സീരീസ് എ ആണോ സീരീസ് ബി ആണോ കൺസിസ്റ്റൻ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മോർ കൺസിസ്റ്റൻറ്റ്. അപ്പോൾ നമുക്കറിയാം സി വി ഇസ് ഈക്വൽ ടു സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ബൈ അരിത്തമെറ്റിക് മീൻ ഇൻറ്റു 100 ആണ്. അപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കാണാൻ റൂട്ട് ഓഫ് ഫ്രീക്വൻസിയുള്ള ഡാറ്റയാണല്ലോ. സിഗ്മ എഫ് എക്സ് സ്ക്വയർ ബൈ എൻ മൈനസ് സിഗ്മ എഫ് എക്സ് ഓൾ ബൈ എൻ ഓൾ സ്ക്വയർ. അരിത്തമെറ്റിക് മീൻ ഈക്വൽ ടു സിഗ്മ എഫ് എക്സ് ബൈ എൻ. ഈ ഇക്വേഷൻ വെച്ച് നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാം, പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ ഈ ഒബ്സർവേഷൻസ് ഒക്കെ കുറച്ച് വലിയ വലിയ വാല്യൂസ് ആണ് അല്ലേ, 2-digit നമ്പേഴ്സ് ആണ്. അപ്പോൾ ഇതിനെ സ്ക്വയർ ചെയ്യുമ്പോൾ ഇനി 4-digit അത് പോവുക. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനെ ചെറുതാക്കി ചെയ്യാം, ഷോർട്ട് കട്ട് മെത്തേഡ് യൂസ് ചെയ്യാം. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഇസ് ഈക്വൽ ടു സി ഇൻറ്റു റൂട്ട് ഓഫ് സിഗ്മ എഫ് ഡി സ്ക്വയർ ബൈ എൻ മൈനസ് സിഗ്മ എഫ് ഡി ബൈ എൻ ഓൾ സ്ക്വയർ എന്നുള്ള ഇക്വേഷൻ യൂസ് ചെയ്യാം. അരിത്തമെറ്റിക് മീൻ ഈക്വൽ ടു എ പ്ലസ് സിഗ്മ എഫ് ഡി ബൈ എൻ ഇൻറ്റു സി. അപ്പോൾ ഈ ഇക്വേഷൻ വെച്ചിട്ടാണ് ഈ പ്രോബ്ലം ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ക്ലാസ്സസ് നമുക്ക് തന്നിട്ടുണ്ട്, അതിൻ്റെ മിഡ് വാല്യൂസ് ആയിട്ടുള്ള എക്സ് കിട്ടും. 10-20 ക്ലാസ് ഇതിൻ്റെ മിഡ് വാല്യൂ എന്താ 15, ദെൻ 25, 35, 45, 55, 65 എന്ന് മിഡ് വാല്യൂസ് കിട്ടും. ദെൻ നമ്മൾ ഡി ഡിഫൈൻ ചെയ്യണം. ഡി ഇസ് ഈക്വൽ ടു എക്സ് എന്ന് എ എന്ന് പറയുന്ന ഒരു നമ്പർ കൊടുത്തിട്ട് സി കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ സി എന്ന് പറയുന്നത് ക്ലാസിൻ്റെ വിഡ്ത്താണ്. സി എന്താ 10 ആണ്, 10 വിഡ്ത്താണ്. ദെൻ 50 മൈനസ് എ ചെയ്യണം. അപ്പോൾ ഇതിന്ന് ഒരു പർട്ടിക്കുലർ വാല്യൂ എ എന്ന് പറയുന്നത് നമ്മൾ 35 ആണ് എടുക്കുന്നത്. അതായത് 35 ഇതിൻ്റെ ഏകദേശം മിഡിലിൽ കിടക്കുന്ന ഈ ഒരു 35 ആണ് എല്ലാ ഒബ്സർവേഷനും കുറയ്ക്കുന്നത്. അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം, നമ്മൾ മാക്സിമം നമ്മുടെ ഒബ്സർവേഷനെ ചെറുതാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡി ഇസ് ഈക്വൽ ടു എക്സ് മൈനസ് എ. അപ്പോൾ ഇവിടെ 35 ആണ് തിരിക്കുന്നത്. 35 ഡിവൈഡ് ബൈ സി എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ 15 - 35/10 ചെയ്യുമ്പോൾ നമുക്ക് -2 കിട്ടും. ദെൻ 25 - 35/10 എന്ന് പറഞ്ഞാൽ 10 - 10/10 ആണ്, അപ്പോൾ -1. ദെൻ 35 എന്ന് കുറയ്ക്കുമ്പോൾ 0. ദെൻ 45 എന്ന് -35/10 1. 55 - 35/10 2. 65 - 35/10 3. അപ്പോൾ നമുക്ക് ഡി വാല്യൂസ് കിട്ടി. ദെൻ രണ്ട് സീരീസ് ഉണ്ട്, അപ്പോൾ രണ്ട് സീരീസിൻ്റെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് സീരീസിൻ്റെ എടുക്കുകയാണ്. ഫസ്റ്റ് സീരീസിൽ തന്നിട്ടുള്ള ഫ്രീക്വൻസീസ് എഴുതി, അതിൻ്റെ ടോട്ടൽ 140 കിട്ടി. ദെൻ ഡി എല്ലാത്തിനും സെയിം ആണ്, എക്സ് എല്ലാത്തിനും സെയിം ആണ്. അപ്പോൾ എഫ് ഇൻറ്റു ഡി ചെയ്യണം. അപ്പോൾ ഈ ഫ്രീക്വൻസി ഇൻറ്റു ഈ ഡി, അപ്പോൾ -20. ദെൻ 16 - -1 - 16. 13 - 0 - 0. 14 - 1 - 40. 26 - 2 - 52. 18 - 3 - 54. ദെൻ അതിൻ്റെ ടോട്ടൽ 110. ദെൻ എഫ് ഇൻറ്റു ഡി സ്ക്വയർ, ഈ ഡിയുടെ സ്ക്വയർ ഇൻറ്റു ഈ ഫ്രീക്വൻസീസ് ചെയ്ത് കഴിഞ്ഞാൽ 10 - 2 - 4. അപ്പോൾ 10 - 4 - 40. 16 - 1 - 1. അപ്പോൾ 16 - 1 - 16. അപ്പോൾ അങ്ങനെ കിട്ടിയ വാല്യൂസ്, അതിൻ്റെ ടോട്ടൽ 362. സെയിം സാധനം നമ്മൾ സീരീസ് ബിക്കും ചെയ്യണം. സീരീസ് ബിയുടെ ഫ്രീക്വൻസീസ് ആണ് തന്നിട്ടുള്ളത്, അതിൻ്റെ ടോട്ടലും 140 ആണ്. ദെൻ അവിടുത്തെ എഫ് ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ ഈ ഫ്രീക്വൻസി 22 - -2, അപ്പോൾ -44. 18 - -1 - 18. 32 - 0 - 0. അങ്ങനെ ഓരോ എഫ് ഡി വാല്യൂസും. അപ്പോൾ 56 കിട്ടും. അതുപോലെ തന്നെ എഫ് ഡി സ്ക്വയർ വാല്യൂസ് 356 കിട്ടും. അങ്ങനെ ഈ രണ്ട് സീരീസിൻ്റെയും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കണ്ടുവച്ചു. ദെൻ ഓരോ സീരീസിൻ്റെയും സെപ്പറേറ്റ് കാണുക. സീരീസ് എ അരിത്തമെറ്റിക് മീൻ, അതിൻ്റെ അരിത്തമെറ്റിക് മീനിൻ്റെ ഇക്വേഷൻ എന്താ, എ പ്ലസ് സിഗ്മ എഫ് ഡി ബൈ എൻ ഇൻറ്റു സി. എ എന്ന് പറയുന്നത് 35 ആയിരുന്നു. 35 പ്ലസ് എഫ് ഡി ബൈ ~140. അപ്പോൾ എഫ് ഡിയുടെ ടോട്ടൽ നമുക്ക് എന്ത് കിട്ടി, സീരീസ് എയുടെ 110 കിട്ടി. 110 / 140 × 10 ഉണ്ടല്ലോ, സി × 10, ആ 10 ആണ് കേട്ടോ ഇവിടെ ടെന്ന്.
10 × 110 / 140 അപ്പോൾ നമുക്ക് 42.86 എന്ന് മീൻ കിട്ടും ഫസ്റ്റത്തെ സീരീസിൻ്റെ. സിമിലർലി ഫസ്റ്റത്തെ സീരീസിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത് സി ഇൻറ്റു റൂട്ട് ഓഫ് സിഗ്മ എഫ് ഡി സ്ക്വയർ ബൈ എൻ മൈനസ് സിഗ്മ എഫ് ഡി ബൈ എൻ ഓൾ സ്ക്വയർ ആണ്. വിച്ച് ഇസ് ഈക്വൽ ടു സി എന്ന് പറയുന്നത് 10 × റൂട്ട് ഓഫ് നമ്മുടെ എഫ് ഡി സ്ക്വയർ 362 / എൻ ടോട്ടൽ ഫ്രീക്വൻസി 140 മൈനസ് സിഗ്മ എഫ് ഡി എന്ന് പറയുന്നത് 110 ആണ് ഡിവൈഡ് ബൈ ക്യാപിറ്റൽ എൻ 140 ഓൾ സ്ക്വയർ ചെയ്തു കഴിഞ്ഞാൽ 14.03 കിട്ടും. ദെൻ നമുക്ക് സി വിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ബൈ അരിത്തമെറ്റിക് മീൻ ഇൻറ്റു 100 ചെയ്തു കഴിഞ്ഞാൽ 32.73 എന്ന് ഫസ്റ്റ് സീരീസിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കിട്ടും. ദെൻ സെക്കൻഡ് സീരീസിൻ്റെ സ്റ്റാൻഡേർഡ് കോഫിഷ്യൻ്റ് ഓഫ് വേരിയേഷൻ കിട്ടും. ദെൻ സെക്കൻഡ് സീരീസിൻ്റെ അരിത്തമെറ്റിക് മീൻ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ 35 + അവിടെ 56 × 10/C ആണ് വരിക. അപ്പോൾ 39 സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത് കറസ്പോണ്ടിങ് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ 15.44. ഇപ്പോൾ കോഫിഷ്യൻ്റ് ഓഫ് വേരിയേഷൻ 15.44 / 3900 = 39.59 കിട്ടി. അപ്പോൾ ഈ രണ്ട് സീരീസിൻ്റെയും കോഫിഷ്യൻ്റ് ഓഫ് വേരിയേഷൻ നമുക്ക് കിട്ടി. അപ്പോൾ അത് ഞാനൊന്ന് മാറ്റി എഴുതിയതാണ്. സീരീസ് എയുടേത് 39.73, സീരീസ് ബീൻ്റെത് 39.59. അപ്പോൾ ഇതിൽ ഏതാണ് വലുത് ഏതാണ് ചെറുത്? സീരീസ് ബിക്കാണ് വലിയ സി വി ഉള്ളത്, സീരീസ് എക്കാണ് ചെറുത്. സീരീസ് എക്കാണ് ചെറുത്, സീരീസ് എ ഹാവ് ലെസ് കോഫിഷ്യൻ്റ് ഓഫ് വേരിയൻസ്. കോഫിഷ്യൻ്റ് ഓഫ് വേരിയേഷൻ ചെറുതാണെങ്കിൽ മോർ കൺസിസ്റ്റൻ്റ് ആണ്. അപ്പം നമുക്ക് ഏതാണ് മോർ കൺസിസ്റ്റൻ്റ് എന്നാണ് ചോദിച്ചത്. അപ്പോൾ സി വി കുറവുള്ള സീരീസ് എ ആണ് മോർ കൺസിസ്റ്റൻറ്റ്. ഓക്കെ, ഈ മോർ വേരിയബിലിറ്റി ഉള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാ? സി വി കൂടുതലുള്ളതാണ് മോർ വേരിയബിലിറ്റി ഉള്ളത്. ഓക്കെ, സീരീസ് ബി ആയിരിക്കും മോർ വേരിയബിൾ. ഓക്കെ, താങ്ക് യു.